ഹായ് സ്റ്റുഡൻസ്, ഹോപ്പ് ഓൾ ആർ ഫൈൻ ആൻഡ് സേഫ് അറ്റ് യുവർ ഹോം. ഇൻ ദ ലാസ്റ്റ് ക്ലാസ് വി ഹാവ് സ്റ്റഡീഡ് ഡെഫിനിഷൻ ഓഫ് ജിയോജിബ്ര, ഹൗ ടു ഓപ്പൺ ദി അപ്ലിക്കേഷൻ ജിയോജിബ്ര, ആൻഡ് വി ഹാവ് സ്റ്റഡീഡ് എ ടൂൾ ഷോ ഓർ ഹൈഡ് ഗ്രിഡ് ടൂൾ. So these three topics are from chapter 5 and the chapter name is circular figures. In today's class, the students are able to understand the basic concepts in circle. You may be studied in your mathematics class the chapter name circles, and you may be also familiar with the terms radius, diameter, etc. And the students are also able to understand the relationship between the radius and diameter. So what will be the relationship between radius and diameter? You may be already know that. So we will discuss in detail in this class. So we have started our fifth chapter. The chapter name is circular figures and we are using an application called GeoGebra, and we have discussed these topics, the first three topics, in the last class: GeoGebra introduction, how to open GeoGebra application, and we have studied a tool, show or hide grid tool, in the last class. In today's class, we are going to see an activity, circles with same center and different radius. Okay, so before doing this activity, I will show you some of the basics in mathematics, then only it will be very clear for you. Okay, so I have written here radius, diameter, etc. So you may be already familiar with these terms. You may be studied in your mathematics class. Okay, what is radius, what is diameter, etc. Okay, so I think you have studied in your chapter name circles in your mathematics textbook. You may be studied a chapter called circles. In that chapter, you may be studied this radius and diameter. Okay, now I'll read out and explain here, and I will show you in GeoGebra what is radius and what is diameter for your better understanding. Okay, so I have written here, what is radius? The distance from center to the circle. I repeat, the distance from center to the circle. So this I will show you in GeoGebra. So how to open GeoGebra? Yes, you have to go to the top left corner. You can see application, education. You have to go to education, and finally you have to click on GeoGebra window. Now it will be opened like this. Okay, I will zoom now. For zooming the GeoGebra window, you just right click anywhere on GeoGebra window. Just right click anywhere on GeoGebra window, and you can see here zoom, and you just choose any percentage. Here 150% I am going to choose. Okay, now it will be zoom like this. Now here you can see grids. Okay, so first I will draw here two points. Okay, so here you have to click on the points. Here you can see the point tool. Click on point and you click on the GeoGebra window,
So it is better to draw the points in an intersection. Okay, so I'll convert my language to Malayalam, then only it will be clear for you, since it is the first time. Okay, so നിങ്ങളൊരു പോയിൻ്റ് ഇടുമ്പോൾ എപ്പോഴും പോയിൻ്റ് വരയ്ക്കുമ്പോൾ, ജിയോജിബ്രയിൽ ഒരു പോയിൻ്റ് വരയ്ക്കുമ്പോൾ ഈ ഇൻ്റർസെക്ഷനിൽ വരയ്ക്കുക, അതായത് രണ്ട് ലൈൻസ് മീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് പോയിൻ്റ് വരയ്ക്കുക. സോ ക്ലിക്ക് ഹിയർ, അവിടെ ക്ലിക്ക് ചെയ്യുക, രണ്ട് ലൈൻസ് തമ്മിൽ കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് പോയിൻ്റ് വരയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ ലൈനും ഈ ലൈനും കൂട്ടിമുട്ടുന്നിടത്താണ് സാറ് ഒരു പോയിൻ്റ് വരച്ചിരിക്കുന്നത്. ആ പോയിൻറ്റിൻ്റെ പേരാണ് എ. ഓക്കെ, ഇനി സാറ് അടുത്ത ലൈനിൽ, അടുത്ത രണ്ട് ലൈൻ മീറ്റ് ചെയ്യുന്ന സ്ഥലം, ഈ ലൈനും ഈ ലൈനും മീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് സാർ അടുത്തൊരു പോയിൻ്റ് വരച്ചു. ഓക്കെ, ആൻഡ് പോയിൻ്റ് നെയിം ഈസ് ബി. ഓക്കെ, സോ സാറ് ഈ ലൈനിൽ നിന്ന് ഈ ലൈനിലോട്ട്, അതായത് എ എന്ന് പറയുന്ന പോയിൻ്റിൽ നിന്നും ബി എന്ന പോയിൻ്റിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? 1 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ഡിസ്റ്റൻസ്. ഓക്കെ, അപ്പോൾ ജിയോജീബ്ര വിൻഡോയിലെ ഗ്രിഡുകൾ അല്ലെങ്കിൽ ഈ ലൈനുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് 1 സെൻറ്റിമീറ്ററാണ് എപ്പോഴും. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്. ജിയോജീബ്ര വിൻഡോയിലെ ഈ ലൈൻസുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് 1 സെൻറ്റിമീറ്ററാണ്. ഇങ്ങനെയുള്ള ലൈനുകളും ഇങ്ങനെയുള്ള ഹൊറിസോണ്ടൽ ലൈനുകളും തമ്മിലുള്ള ഡിസ്റ്റൻസ് 1 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഈ ഗ്രാഫ് കണ്ടോ? ഗ്രാഫ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ 0 തൊട്ട് 1, 1 തൊട്ട് 2, 2 തൊട്ട് 3, അപ്പോൾ എല്ലാം ഡിസ്റ്റൻസ് 1 സെൻറ്റിമീറ്ററാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടും മുകളിലോട്ടും 0, 1, 1 തൊട്ട് 2, 2 തൊട്ട് 3, അപ്പോൾ എല്ലാത്തിൻ്റെയും ഡിസ്റ്റൻസ് 1 സെൻറ്റിമീറ്ററാണ്. ഓക്കെ, സാറ് മലയാളത്തിൽ പറഞ്ഞത് നിങ്ങൾക്കൊന്ന് ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി സാറ് ഇവിടെ ഒരു പോയിൻ്റും കൂടി ഇടാൻ പോവാണ്, നെക്സ്റ്റ് ലൈനിൽ. ഓക്കെ, സോ അപ്പോൾ എയിൽ നിന്നും ബിയിലോട്ടുള്ള ഡിസ്റ്റൻസ് 1 സെൻറ്റിമീറ്ററാണ്, ബിയിൽ നിന്നും സിയിലോട്ടുള്ള ഡിസ്റ്റൻസും 1 സെൻറ്റിമീറ്ററാണ്. ഓക്കെ, ഇനി സാറൊരു സർക്കിൾ വരയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു സർക്കിൾ വരയ്ക്കുന്നതിന് ഹിയർ യു ക്യാൻ സീ ദ ടൂൾ അറ്റ് ദ ടോപ്പ് ലെഫ്റ്റ് കോർണർ, യു ക്യാൻ സീ ദ സർക്കിൾ ടൂൾ, ക്ലിക്ക് ഓൺ ദി ഡൗൺ ആരോ ആൻഡ് യു സെലക്ട് ദ ഫസ്റ്റ് വൺ, സർക്കിൾ വിത്ത് സെൻറ്റർ ത്രൂ പോയിൻ്റ്, ക്ലിക്ക് ഓൺ ദാറ്റ്. നൗ ഐ ആം ചൂസിങ് ദിസ് പോയിൻ്റ്, പോയിൻ്റ് എ, ആസ് ദ സെൻറ്റർ ഓഫ് ദ സർക്കിൾ. ഞാൻ എ എന്ന് പറയുന്ന പോയിൻറ്റിനെ സർക്കിളിൻ്റെ സെൻറ്ററായിട്ട് എടുക്കാൻ പോവുകയാണ്. ഓക്കെ, സോ വാട്ട് ഐ ടു ഡു, ഐ ടു ക്ലിക്ക് ഓൺ ദിസ് പോയിൻറ്റ്. ഫസ്റ്റ് മേക്ക് എ ക്ലിക്ക്, ഡോണ്ട് ലീവ് യുവർ മൗസ്, ക്ലിക്ക് ആൻഡ് ഡ്രാഗ്, ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ലൈക്ക് ദിസ്. Can you see here? Okay. And when you reach this point, C, you just leave your mouse. ഇപ്പൊ എന്തായി? ഒരു സർക്കിളായി. ഓക്കെ, എന്താണ് സെൻറ്റർ? പോയിൻ്റ് എ. ഓക്കെ, ഇനി ഞാൻ ഈ പോയിൻ്റ് റിമൂവ് ചെയ്യാൻ പോവാണ്. ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. സോ ഇത് റിമൂവ് ചെയ്യാനായിട്ട് ഈ പോയിൻ്റിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ആൻഡ് യു ജസ്റ്റ് ക്ലിക്ക് ഓൺ ഡെലീറ്റ്. ഓക്കെ, ഇനി അപ്പോൾ സെൻറ്റർ എന്താണ്? പോയിൻ്റ് എ. ഈ സി എന്ന് പറയുന്ന പോയിൻ്റ് എന്താണ്? എ പോയിൻ്റ് ഇൻ എ സർക്കിൾ, സർക്കിളിലുള്ള ഒരു പോയിൻ്റാണ്. ഇനി സാർ ഇവിടെ ഒരു ലൈൻ വരയ്ക്കാൻ പോവാണ്, ഫ്രം എ ടു സി. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ലൈൻ വരയ്ക്കാനായിട്ട് വാട്ട് യു ഹാവ് ടു ഡു?
In the toolbox, you can see here the third tool line. Okay, click here in the down arrow here. Don't take line, you have to take segment. Okay, click on segment. And what you have to do? You have to make the first click. One click on point A. എന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരാം, പോയിൻ്റ് സിയിലോട്ട് വരാം. അവിടെ നിങ്ങൾ സെക്കൻഡ് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സോ വാട്ട് ഈസ് ദിസ് ലൈൻ? വാട്ട് ഈസ് ദിസ് ലൈൻ? ലൈൻ എ സി. യെസ്, ഇറ്റ് ഈസ് ദ റേഡിയസ് ഓഫ് ദിസ് സർക്കിൾ. ഇറ്റ് ഈസ് ദ റേഡിയസ് ഓഫ് ദിസ് സർക്കിൾ. ഈ ഡിസ്റ്റൻസിനെയാണ് റേഡിയസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് സാർ പറഞ്ഞ റേഡിയസ് എന്ന് പറഞ്ഞാൽ? ഇറ്റ് ഈസ് എ ഡിസ്റ്റൻസ് ഫ്രം സെൻറ്റർ ഓഫ് ദ സർക്കിൾ ടു ദ സർക്കിൾ. ഐ റിപ്പീറ്റ്, the distance from center to the circle, a point on circle. Okay, so hope all are clear about it. ഇനി നിങ്ങളൊന്ന് പറഞ്ഞേ, ഈ ലൈനിൻ്റെ ഡിസ്റ്റൻസ് എത്രയാണ്? എത്ര സെൻറ്റിമീറ്ററാണ് ഈ ലൈൻ? ഓക്കെ സാർ, ഒന്ന് കാണിച്ചു തരാം. എയിൽ നിന്നും ഈ പോയിൻ്റിലോട്ട് 1 സെൻറ്റിമീറ്റർ, ഇവിടെ നിന്നും സിയിലോട്ട് 1 സെൻറ്റിമീറ്റർ. സോ 1 + 1 = 2 സെൻറ്റിമീറ്റർ. ഓക്കെ, സോ ആ ഡിസ്റ്റൻസ് സാറ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എയിൽ നിന്നും സിയിലോട്ടുള്ള ഡിസ്റ്റൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്ന് കാണിച്ചു തരാം. സോ വാട്ട് യു ഹാവ് ടു ഡു? ഹിയർ യു ക്യാൻ സീ എ ടൂൾ കോൾഡ് ആംഗിൾ. ഓക്കെ, സോ യു ജസ്റ്റ് ക്ലിക്ക് ഓൺ ദിസ് ഡൗൺ ആരോ ആൻഡ് here you can see distance or length. Okay, so from A to C, ആ ഡിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഈ ലൈനിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സോ യു ക്യാൻ സീ ഹിയർ 2 സെൻറ്റിമീറ്റർ. എഫ് ഇസ് ഈക്വൽ ടു 2 സെൻറ്റിമീറ്റർ. ഓക്കെ, സോ ദാറ്റ് ഈസ് ദ റേഡിയസ്. ഓക്കെ, നൗ what will be the diameter of this circle? So we will just see the points here. Diameters are endanu ivide edirikkunnathu, the longest distance line that can be drawn inside a circle. I repeat, the longest distance line that can be drawn inside a circle. Okay, and diameter is equal to 2 into radius. Diameter ennu parayunnathu 2 into radius aanu, 2 multiplied with radius. So I'll show here. Now I am going to draw a line from here to here. Okay, so I am going to take again the segment. സാർ ഒരു സെഗ്മെൻ്റ് എടുക്കുകയാണ്. ഓക്കെ, ബിഫോർ ദാറ്റ് ഞാൻ അവിടെ രണ്ട് പോയിൻ്റ് വരയ്ക്കാം. പോയിൻ്റ് എങ്ങനെയാണ് എടുക്കുക? ഇവിടെ നിങ്ങൾക്ക് കാണാം, സെക്കൻഡ് ടൂൾ പോയിൻ്റ്. ഓക്കെ സാർ, ഇവിടെ ഒരു പോയിൻ്റ് ഇടുന്നു, അതുപോലെ തന്നെ ഈ എൻഡിലും ഒരു പോയിൻ്റ് ഇടുന്നു. ഓക്കെ, ഇനി ഞാൻ ബിയിൽ നിന്നും ഡിയിലോട്ട് ഒരു ലൈൻ വരയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, through this center, അതായത് ബിയിൽ നിന്നും ഡിയിലോട്ടൊരു ലൈൻ through center A. So again take the segment tool, click here and you choose segment, and I am going to draw a line. So first you have to click on B, just move your mouse like this and you click on D, second click. Okay, so
സാർ ഇവിടെ എന്താ ചെയ്തത്? ബിയിൽ നിന്നും എയിലൂടെ ഡിയിലോട്ട് ഒരു ലൈൻ വരച്ചു. ബിയിൽ നിന്നും ഡിയിലോട്ട് ഒരു ലൈൻ വരച്ചു ത്രൂ എ. ഓക്കെ, ത്രൂ ദ സെൻറ്റർ എ. ഓക്കെ, സോ ദിസ് ഈസ് ദ ലോങ്സ്റ്റ് ലൈൻ ഐ ക്യാൻ ഡ്രോ ഇൻസൈഡ് എ സർക്കിൾ. ഇസ് ഇറ്റ് റൈറ്റ് മൈ ഡിയർ സ്റ്റുഡൻസ്? ഓക്കെ, സോ ദിസ് ഈസ് ദ ലോങ്സ്റ്റ് ലൈൻ ആൻഡ് ദിസ് ലൈൻ ഈസ് നോൺ ആസ് ഡയാമീറ്റർ. ഓക്കെ, ആൻഡ് വാട്ട് ഐ ഹവ് റിട്ടൺ ഹിയർ? ഡയാമീറ്റർ ഈസ് ഈക്വൽ ടു 2 ഇൻറ്റു റേഡിയസ്. 2 ഇൻറ്റു റേഡിയസ്. സോ ഇവിടെ ഓൾറെഡി നമ്മൾ റേഡിയസ് കണ്ടു. റേഡിയസ് എന്തായിരുന്നു? എ സി അല്ലേ. ആ റേഡിയസിൻ്റെ സെൻറ്റിമീറ്റർ എത്രയാണ് നമ്മൾ കണ്ടത്? 2 സെൻറ്റിമീറ്റർ ആണ്. റേഡിയസ് ഈക്വൽ ടു 2 സെൻറ്റിമീറ്റർ എന്ന് കണ്ടു. ഓക്കെ, ഡയാമീറ്റർ എന്താണ്? 2 ഇൻറ്റു റേഡിയസ്. സോ 2 ഇൻറ്റു 2 4 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ നിന്ന് ബിയിൽ നിന്നും ഡിയിലോട്ടുള്ള ഡിസ്റ്റൻസ് 4 സെൻറ്റിമീറ്റർ ആയിരിക്കണം. ഓക്കെ, അക്കോർഡിംഗ് ടു ദിസ് ഫോർമുല അല്ലേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. റേഡിയസ് 2 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഡയാമീറ്റർ എന്തായിരിക്കും? 2 ഇൻറ്റു 2 4. സോ ഐ വിൽ ഷോ ഇറ്റ് ഹിയർ. ഓക്കെ, ഞാനിവിടെ കാണിച്ചു തരാം. ഈ ലൈനിൻ്റെ ഡിസ്റ്റൻസ് 4 സെൻറ്റിമീറ്റർ ആണെന്ന് കാണിച്ചു തരാം. ഓക്കെ, സോ ഐ എം ഗോയിങ് ടു ടേക്ക് ഡിസ്റ്റൻസ് ഓർ ലെങ്ത് ടൂൾ ഫ്രം ഹിയർ. ഹിയർ യു ക്യാൻ സീ ദിസ് ഈസ് ഡിസ്റ്റൻസ് ഓർ ലെങ്ത്. ക്ലിക്ക് ഓൺ ദിസ് ഡൗൺ ആരോ ആൻഡ് യു ചൂസ് ഡിസ്റ്റൻസ് ഓർ ലെങ്ത് ടൂൾ ആൻഡ് യു ജസ്റ്റ് ക്ലിക്ക് ഓൺ ദിസ് ലൈൻ ബി ഡി. ക്യാൻ യു സീ ഹിയർ? സോ ഐ ജസ്റ്റ് ക്ലിക്ക് ഓൺ ദിസ് മൂവ് ടൂൾ. ക്യാൻ യു സീ ഹിയർ മൂവ് ടൂൾ? യെസ്, മൂവ്. ആൻഡ് ഈ ഫോർമ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, സോ വാട്ട് ഈസ് ദ ഡിസ്റ്റൻസ് ഫ്രം ബി ടു ഡി? 4 സെൻറ്റിമീറ്റർ. അപ്പോൾ ഡയാമീറ്റർ എത്രയാണ്? 4 സെൻറ്റിമീറ്റർ. സോ ഹോപ്പ് ഓൾ ആർ ക്ലിയർ അബൌട്ട് ദിസ് കോൺസെപ്റ്റ്. ഓക്കെ, സോ എയിൽ നിന്നും സി എന്ന് പറയുന്നത് റേഡിയസ് ആണ്. ആ റേഡിയസ് എത്രയാണ്? 2 സെൻറ്റിമീറ്റർ. ഓക്കെ, ഡയാമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? റേഡിയസ് ഇൻറ്റു 2. സോ 2 ഇൻറ്റു 2 4. ഓക്കെ, സോ ഐ ഹാവ് ജസ്റ്റ് ഗിവൺ യു എ ബേസിക് ഫോർ യുവർ ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്. ഓക്കെ, നൗ വി ആർ ഗോയിങ് ടു ഡ്രോ എ പിക്ചർ ഫ്രം യുവർ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 29. യു ക്യാൻ സീ എ പിക്ചർ ലൈക്ക് ദിസ്. ഓക്കെ, സോ ദിസ് ഈസ് ദ സെൻറ്റർ പോയിൻ്റ് ആൻഡ് ദീസ് ആർ ദ സർക്കിൾസ്. ഹിയർ ഇറ്റ് ഈസ് ഡ്രോൺ 2 സർക്കിൾസ് വിത്ത് സെയിം സെൻറ്റർ ആൻഡ് ഡിഫറെൻറ്റ് റേഡിയസ്. സോ ഐ വിൽ ഷോ ഇറ്റ് ഇൻ യുവർ ജിയോജീബ്ര. ഓക്കെ, സോ ഐ എം ഗോയിങ് ടു പുട്ട് എ പോയിൻ്റ് ഹിയർ ഫസ്റ്റ്. ഫോർ ടേക്കിംഗ് ദ പോയിൻ്റ് ക്ലിക്ക് ഹിയർ ആൻഡ് ക്ലിക്ക് ഓൺ പോയിൻ്റ് ആൻഡ് യു ജസ്റ്റ് ക്ലിക്ക് ഓൺ ഇൻ്റർസെക്ഷൻ ലൈൻ. ഇൻ്റർസെക്ഷൻ ലൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ലൈൻസ് മീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു പോയിൻ്റ് ഇടാം. ഓക്കെ, നൗ എഗെയിൻ വേറൊരു പോയിൻ്റും കൂടി ഇടാം അടുത്ത ലൈനിൽ. ഇനി അടുത്ത ലൈനിൽ ഒരു പോയിൻ്റും കൂടി ഇടാം. ഓക്കെ, നൗ യു ഹാവ് ടു സെലക്ട് ദ സർക്കിൾ ടൂൾ. ദ ഫസ്റ്റ് വൺ സർക്കിൾ വിത്ത് സെൻറ്റർ ത്രൂ പോയിൻ്റ്. ഇനി ഇവിടെ ഇ ആണ് സാറ് സെൻറ്ററായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, പോയിൻ്റ് ഇ. ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡോണ്ട് ലീവ് യുവർ മൗസ്. ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ലൈക്ക് ദിസ്. ക്ലിക്ക് ആൻഡ് ഡ്രാഗ് അപ് ടു എഫ്, എഫ് വരെ. ഓക്കെ, സോ ഹിയർ വി ഹാവ് ഡ്രോൺ എ സർക്കിൾ. അഗെയിൻ യു ഹാവ് ടു ചൂസ് ദ സർക്കിൾ വിത്ത് സെൻറ്റർ ത്രൂ പോയിൻ്റ്. വീണ്ടും ഇ ആണ് നമ്മുടെ സർക്കിളിലെ സെൻറ്റർ. അപ്പോൾ അവിടെ നിന്ന് തന്നെ സർക്കിൾ വരച്ച് തുടങ്ങുക. ക്ലിക്ക് ഓൺ ദ പോയിൻ്റ് ഇ. ക്ലിക്ക് ആൻഡ് ഡ്രാഗ്. ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ആൻഡ് വെൻ യു റീച്ച് ജി,
ജിയിൽ എത്തിക്കഴിയുമ്പോൾ യു ക്യാൻ ലീവ് യുവർ ഹാൻഡ്, നിങ്ങൾക്ക് കൈവിടാം മൗസിൽ നിന്നും. സോ വി ഹാവ് ഡ്രോൺ എ പിക്ചർ ലൈക്ക് ദിസ് ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്, യു ക്യാൻ സി ലൈക്ക് ദിസ്. ഓക്കെ, നൗ വാട്ട് യു ഹാവ് ടു ഡു, നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക് യു ക്യാൻ സി എ ടേബിൾ ലൈക്ക് ദിസ്. ഇൻ യുവർ പേജ് നമ്പർ 30 യു ക്യാൻ സി എ ടേബിൾ ലൈക്ക് ദിസ്. ഹിയർ ഇറ്റ് ഈസ് റിട്ടൺ ഫസ്റ്റ് സർക്കിൾ. റേഡിയസ് എത്രയാണെന്നുള്ളത് നിങ്ങൾ ആ പിക്ചറിൽ നിന്ന് നോക്കി റേഡിയസ് എത്രയാണെന്ന് എഴുതാം. റേഡിയസ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഡയമീറ്റർ? 2 × റേഡിയസ് വാല്യൂ. ഓക്കെ, അതുപോലെ നിങ്ങളിവിടെ സെക്കൻഡ് സർക്കിളിന്ന് എഴുതാം. സെക്കൻഡ് സർക്കിളിലെ റേഡിയസ് ഇവിടെ എഴുതാം. അപ്പോൾ റേഡിയസ് കിട്ടിക്കഴിഞ്ഞാൽ ഡയാമീറ്റർ എന്താണ്? 2 × റേഡിയസ്. ഓക്കെ, സോ ഐ വിൽ ഷോ യു ഹിയർ വൺസ് മോർ. ഇവിടെ ആദ്യത്തെ സർക്കിൾ ഇതാണ് അല്ലേ. ഈ സർക്കിളിലെ റേഡിയസ് എത്രയാണ്? ഇയിൽ നിന്നും എഫിലോട്ട് എത്രയാണ്? 1 cm ആയിരിക്കും. ഓക്കെ, സോ ഐ വിൽ ഷോ യു ദ ഫസ്റ്റ് വൺ. സോ വി ഹാവ് ടു ടേക്ക് ഓൺ ദ തേർഡ് ടൂൾ. ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സെഗ്മെൻറ് ടൂൾ എടുക്കുക. ഇയിൽ നിന്നും എഫിലോട്ട് ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, ഇനി അതിൻ്റെ ഡിസ്റ്റൻസ് എങ്ങനെ കണ്ടുപിടിക്കുക? ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുക, മൂന്നാമത്തെ ഡിസ്റ്റൻസ് ഓർ ലെങ്ത്, എന്നിട്ട് ഈ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. എച്ച് എന്ന് പറയുന്ന ഈ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. സോ വാട്ട് ഈസ് എ ഡിസ്റ്റൻസ്? ഇവിടെ നമുക്ക് ക്ലിയർ ആവില്ല. അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്യാം, എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാം. ഈ എച്ച് എന്ന് പറയുന്നതിന് മൂവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഫസ്റ്റ് ടൂൾ യു ക്യാൻ സീ ഹിയർ, ക്ലിക്ക് ഓൺ ദ ഡൗൺ ആരോ ആൻഡ് ക്ലിക്ക് ഓൺ മൂവ്. എന്നിട്ട് ഈ എച്ചിനെ ഇങ്ങോട്ട് മൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ലൈനിൻ്റെ പേര് എച്ച് എന്നാണ്. ഇയിൽ നിന്നും എഫിലോട്ടുള്ള ഈ ലൈനിൻ്റെ പേര് എച്ച് എന്നാണ്. ആ എച്ചിൻ്റെ ഡിസ്റ്റൻസ് എത്രയാണ്? 1 cm. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഈ സർക്കിളിൻ്റെ റേഡിയസ് എത്രയാണ്? 1 cm. ഓക്കെ, സോ യു ഹാവ് ടു റൈറ്റ് ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്, ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക് ദ ഫസ്റ്റ് സർക്കിൾ റേഡിയസ് ഇവിടെ നിങ്ങൾ എന്ത് എഴുതണം? 1 cm. അപ്പോൾ ഡയാമീറ്റർ എത്രയായിരിക്കും? 1 × 2, 2 cm ഹിയർ. ഓക്കെ, ലൈക്ക് വൈസ് ഇയിൽ നിന്നും ജിയിലോട്ടുള്ള ഡിസ്റ്റൻസ് ആണ് ഈ സർക്കിളിൻ്റെ റേഡിയസ്, ദ സെക്കൻഡ് സർക്കിൾ. സോ ഐ വിൽ ഡ്രോ എ ലൈൻ ദർ. വീണ്ടും നിങ്ങൾ സെഗ്മെൻ്റ് എടുക്കുക, ഇയിൽ നിന്ന് ജിയിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, ആൻഡ് അഗെയിൻ യു ഹാവ് ടു ക്ലിക്ക് ഓൺ ഡിസ്റ്റൻസ് ഓർ ലെങ്ത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഡിസ്റ്റൻസ് ഓർ ലെങ്ത് ടൂൾ എടുക്കുക. എന്നിട്ട് ഈ ലൈനിൽ, ഇയിൽ നിന്നും ജിയിലോട്ടുള്ള ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എത്രയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? 2 cm. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സർക്കിളിലെ റേഡിയസ് എന്ന് പറയുന്നത് 2 cm ആണ്. അപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇവിടെ സെക്കൻഡ് സർക്കിൾ എന്ന് എഴുതാം, റേഡിയസ് 2 cm. അപ്പോൾ ഡയാമീറ്റർ എത്രയായിരിക്കും? 2 × 2, 4 cm. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഇവിടെ തേർഡ് സർക്കിൾ എന്ന് എഴുതാം. റേഡിയസ് നിങ്ങളിവിടെ 3 എന്ന് എഴുതിക്കോളൂ, സാരമില്ല. യു ക്യാൻ റൈറ്റ് ഹിയർ 3. സോ വാട്ട് വിൽ ബി ദ ഡയാമീറ്റർ? 3 × 2, 6 cm. ലൈക്ക് വൈസ് യു ക്യാൻ റൈറ്റ് ഹിയർ ദ ഫോർത്ത് സർക്കിൾ. റേഡിയസ് നിങ്ങളിവിടെ എഴുതിക്കോളൂ, 4 cm. ആൻഡ് യു ക്യാൻ റൈറ്റ് ഡൗൺ ഹിയർ ഡയാമീറ്റർ 4 × 2, 8 cm.